ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു തആല അൻഹുമ പറയുകയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളി, മാമിൻ മുസ്ലിമി യമൂതു യൗമൽ ജുമുഅത്തി ഔ ലൈലത്തുൽ ജുമുഅ. ഒരു മുസ്ലിമായ മനുഷ്യൻ വെള്ളിയാഴ്ച ദിവസം, വെള്ളിയാഴ്ചയുടെ രാവോ പകലോ മരണപ്പെട്ടു കഴിഞ്ഞാൽ അന്നേ ദിവസം ഒരുപാട് ശ്രേഷ്ഠതകളുള്ള, ഒരുപാട് മഹത്വങ്ങളുള്ള ദിവസങ്ങളുടെ നേതാവായ ജുമുഅ ദിവസം മരണപ്പെടുവാൻ ഭാഗ്യം ലഭിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അവന് ഇല്ലാ വഖാഹുല്ലാഹു ഫിത്നത്തുൽ ഖബർ, ഖബറിന്റെ ശിക്ഷയിൽ നിന്നും, ഖബറിൻ്റെതായ അദാബുകളിൽ നിന്നും, ഖബറിന്റെ മുഴുവൻ ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു അവനെ സംരക്ഷിക്കുന്നതാണ്. ഒരു മനുഷ്യൻ പാരത്രിക ലോകത്തെ ആദ്യ ഭവനമായ ഖബറിന്റെ ഭയാനതകളിൽ നിന്നും രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ തുടർന്നുള്ള പാരത്രിക ലോകത്ത് അവൻ വിജയിച്ചവനാണ്. അതുകൊണ്ട് മരണപ്പെടുമ്പോൾ ഒരു വെള്ളിയാഴ്ച ദിവസം മരണപ്പെടുവാൻ ആശിക്കുകയും അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും